ഓറഞ്ച് പിടിച്ചാലോ? ഈ പറഞ്ഞ കായ് കൂടുതല സ്നിഗ്ധ അല്ല. അത് ഓറഞ്ച് തന്നെ. അത് ഓറഞ്ച് തന്നെ, വേറെ പേരായിരിക്കും. മറ്റേ മധുരക്കിഴങ്ങ് കണ്ട? നല്ല കാറ്റുണ്ടല്ലേ. ഇപ്പൊ അധികം ചൂടൊന്നും തോന്നുന്നില്ലല്ലോ, വെയിലുണ്ട്. പോവാ. പിന്നെ കുതിരാൻ തുറങ്കം. കുതിരാനില്ല കേരളത്തില്. ഊരിൽ പോലെ ലൈറ്റ് ഇട്ടാലോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിന്റെ സൗണ്ടാണ് സഹിക്കാൻ പറ്റാത്തത്, ഒരു പിടുത്തം കിട്ടുന്നില്ല. ഓപ്പൺ ഉണ്ട് അവിടെ. നോക്കാം കയാക്ക്. ഖോർഫക്കാൻ റോഡ് പോകുമ്പോൾ കണ്ടൊരു ഡാമിൽ നമ്മളൊന്ന് എവരിഡേ 8 o'clock അൽഖൂർ കയാക്ക് ചെയ്യണം. ബോട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, നേരത്തെ കണ്ടത് അവിടെ നിന്ന്. സിംഗിൾ കായക്ക് കൊടുക്കാം. സാധനം കിട്ടി. നമ്മൾ തന്നെ മറ്റേ ഡോണറ്റ് പോട്ട് തുഴയണ്ട, അതിൻ്റെ അകത്ത് ഇലക്ട്രോണിക്കാ. ഞാൻ കണ്ടില്ല, വലിയ മെനക്കെട്ടുള്ള സാധനം എടുക്കൂല. ഒരു സെൽഫി എടുക്കാമല്ലോ, വന്നേ എല്ലാവരും വഴിക്ക് നിന്നേ. നല്ല തണുത്ത കാറ്റില്ലേ? അല്ലേ, നല്ല തണുത്ത കാറ്റില്ലേ? അല്ലേ, നല്ല തണുത്ത കാറ്റില്ലേ? എവിടെ? പാരാസൈലിങ്ങിന് നിനക്ക് കോള് വരിക കേട്ടോ ചെയ്യാ. അതുണ്ടായിരുന്ന ബോട്ടോ? ഏത് ബോട്ടോ ഇട്ടുണ്ടേ? മറ്റേ ബോട്ടിലൂടെ ഞാൻ പോകുമ്പോ ഇങ്ങനെ എടുക്കണം, എനിക്ക് റീൽസ് ഇടണം. പിന്നെ ലൈഫ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ. കാറ താക്കോൽ നോക്കി, ഇല്ലെങ്കിൽ പബ്ലിക് ബസ് പോലും ഇല്ലാത്ത സ്ഥല. എവിടുന്ന് എടുത്തടിച്ചേ? ഞാനൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് വീഡിയോ നോക്കി റിവൈസ് ചെയ്യാം. നല്ല വെയിലുണ്ടല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇപ്പൊ സുദീപിനെയും കൂടെ കിട്ടും. ആടാണെന്ന് നിന്നോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇടക്ക് അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. പിന്നെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് റീപ്ലേ ചെയ്തിട്ടൊന്ന്. അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്നാണ് നമുക്ക് കുറച്ചുകൂടി സ്പീഡിൽ പോകാനോ. ഇത് മാക്സിമം സ്പീഡാ 5 ഇട്ടിരിക്കുന്നത്. വെയിലിന് കാടിനും കുറവാണെങ്കിലും ആ ഒരു കുത്തലുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ റോഡ് സൈഡ് കാണാൻ. ചെറിയ സീവിൾ നിന്നാണ് പൊതുവേ ട്രോള് ഞാൻ വായിക്കില്ല, പക്ഷെ ഞാനും ചെറിയ. എനിക്ക് നല്ല പേടിപ്പിക്കട്ടെ സാധനം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് എടുക്കരുത്, പെഡൽ എടുക്കുന്നതാണ് നല്ലത്.
ആ അങ്ങനെ അത് കഴിഞ്ഞിട്ടാ. എനിക്കിട്ടാ ഒരു കുട്ടിയത് എടുക്കാൻ വന്നിട്ടോ, ഒന്നും പറയണ്ട. അമ്പ പല്ലൊക്കെ ബ്ലൂ ആയിട്ടോ അതൊക്കെ. അയ്യോ ഞാൻ എങ്ങനെ തിരിച്ചു അധികം നിന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആംഫി തിയേറ്റർ. അത് പണി പൂർത്തിയാവാത്തോണ്ടാ, ചുമ്മാ പറഞ്ഞ. ഇരിക്കാൻ സമ്മതിക്കൂല. ആ ഈ തൂണ് തന്നെയാ തോന്നുന്നു. നിന്നോ. നാഷണൽ ഡേ ഒക്കെ കഴിഞ്ഞിട്ട് തിരക്കെല്ലാം കുറഞ്ഞിരിക്കുന്ന സമയമാട്ടോ. നാഷണൽ ഡേ സമയത്ത് ഈ ഏരിയയിലേക്ക് വരെ, ഇവിടെ ശരിക്കും നമ്മുടെ കുറുമ്പാലക്കോട്ട പോലത്തെ സ്ഥലമുണ്ട്. കുറുമ്പാലക്കോട്ട പോലെ തന്നെ ഉള്ള സ്ഥലമുണ്ട്.